ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി കണ്ടന്റ് ആണ്, ഫ്രഷ് കണ്ടന്റ് ആണ്. യൂട്യൂബ് ചരിത്രത്തിൽ ഇന്ന് വരെ ആരും ചെയ്യാത്ത ഒരു വെറൈറ്റി കണ്ടന്റ്, മൈ ഹോം ടൂർ. അല്ല, ഇത് ഫ്രഷാണ്, കാരണം എൻ്റെ ഹോം ടൂർ വേറെ ആരും ചെയ്തിട്ടില്ലല്ലോ. ഏത്? അപ്പോൾ ഞാൻ അധികം സമയം കളയുന്നില്ല. ഇത് റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല നോയ്സ് ഉണ്ട്. സോ നമുക്ക് പെട്ടെന്ന് ഈ പുറത്തെ വീഡിയോസൊക്കെ എടുത്ത് തീർത്തിട്ട് അകത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. ഈ ഫ്രണ്ടിൽ നിന്ന് ദേ ഇതങ്ങോട്ട് നോക്കിയാൽ ദവിടെയായിട്ട് ഗ്രാമപഞ്ചായത്ത് കാണാം. ഇത് ആയുർവേദ ആശുപത്രി, അതിൻ്റെ അപ്പുറത്ത് വില്ലേജ് ഓഫീസ്. പിന്നെ ഈ റോഡ് ഇങ്ങനെ ചെന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ധാരാളം കാർ കൊണ്ടിട്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ രണ്ട് സൈഡിലും ഓരോ കടകളുണ്ട്, അതുകൊണ്ട് തന്നെ വീട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീട്. ഓക്കെ, സോ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിയുമ്പോൾ കേട്ടോ, ഇവിടെയായിട്ട് നമ്മുടെ മമ്മിയുടെ അടിപൊളി പൂന്തോട്ടം കാണാം. നല്ല ഭംഗിയായിട്ട് എല്ലാ ചെടിച്ചട്ടികളും എല്ലാം അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ട്. ഇത്ര ഭംഗിയായിട്ട് ഇരിക്കാൻ കാരണം ഞാനിതിലേക്ക് കൈകടത്താൻ പോയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇത്ര ക്ലിയറായിട്ട് അടിപൊളിയായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ തന്നെ ബാക്കി കാര്യങ്ങൾ ഈ സൈഡിലുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് ചട്ടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഭയങ്കര നോയ്സാണ് ഫ്രണ്ട്സ്, ഈ ഓട്രേഷൻ സാധനങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് ഭയങ്കര നോയ്സാണ്. പിന്നെ ഇതാണ് നമ്മുടെ ബുള്ളറ്റ് ആൻഡ് അങ്ങോട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് നമ്മുടെ കാറ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇത് നമ്മുടെ കാർ, ഇതെൻ്റെ ഹെൽമെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബെല്ലടിയ. ഹലോ ഹലോ ബാലോർക്ക്, ഇവിടെ ആരുമില്ല, ഞാൻ തന്നെ തുറക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഹോള് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീടിൻ്റെ ഫ്രണ്ട് കാണിച്ചപ്പോൾ ഒരു പിക്ക് ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. അതായത് ഈ വീട് എങ്ങനെയായിരുന്നു, നമ്മളിതെങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. നമ്മൾ വീടിൻ്റെ ജസ്റ്റ് പണി മാത്രം കഴിഞ്ഞിട്ടാണ് ഇവിടെ കയറിയത്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് പണികൾ ബാക്കിയുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇനി ഫസ്റ്റ് ഹാളൊന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ റൂമിലേക്ക് കയറി വാതിലും കൂടെ അടച്ചിട്ടേക്കാം, അല്ലെങ്കിൽ ഭയങ്കര നോയ്സ് വരും കേട്ടോ. ഇത് നമ്മുടെ ടി വി സെറ്റപ്പ് ബോക്സ്, ഇതെൻ്റെ ക്യാമറ ഇടുന്ന ഇത്, ഇതെൻ്റെ ലാപ്ടോപ്പ്, ഇതെൻ്റെ സ്പീക്കർ. ഇതൊക്കെ ഒരു പെട്ടിയാണ്, ചെടിച്ചട്ടിയാണ്. ഇതിൽ ചെടി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നിരത്തിയിടാൻ വേണ്ടിയിട്ട്. ഇത് ഈ കർട്ടൻ്റെ ഇങ്ങനെ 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 തൂക്കിയിടുന്ന സാധനമായിരുന്നു. നമ്മൾ കോവിഡ് വന്ന ശേഷം അത് മാസ്ക് തൂക്കാൻ യൂസ് ചെയ്യുന്നു. ആൻഡ് ഇതൊരു ഫ്രെയിമാണ്, ചേച്ചിയുടെ മാരേജിൻ്റെ ഫ്രണ്ട്സ് വന്നതാണ്. ആൻഡ് ഇവിടെ ഒരു വിൻഡോ. പിന്നെ അതെ, ഇവിടെ വരുമ്പോൾ വാഷ് ബേസൻ. പിന്നെ ഇതാണ് നമ്മുടെ ഷെൽഫ് വരുന്നത്. ഷെൽഫ് ഇങ്ങനെ മൂന്ന് തട്ടായിട്ട് ജസ്റ്റ് പണ്ടത്തെ ഒരു സെറ്റപ്പാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഞാൻ പല പല സ്ഥലങ്ങളിൽ പോയി നേടിയെടുത്ത വിശ്വവിഖ്യാതമായ കുറേ മെഡലുകളും ട്രോഫികളാണ്. മെഡലല്ല, മെഡല്. ആൻഡ് ഇതിങ്ങനെ കുറച്ച് ഭംഗിക്ക് വെച്ചാണതാണ്. ആൻഡ് ഇതാണ് എൻ്റെ ഡാഡി മമ്മി. ആൻഡ് ദിസ് ഈസ് ഇത് കുറച്ച് മരുന്നുകൾ. ആൻഡ് ഇത് പല ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഈ ഇരിക്കുന്നത് എൻ്റെ മമ്മിയുടെ പണ്ടത്തെ ഫോട്ടോ ആണ്, കാണിച്ചു തരാം. മമ്മിയുടെ പണ്ടത്തെ ഫോട്ടോ കണ്ടോ. ഈ നിലവിളക്കൊക്കെ ഡാഡിക്ക് പണ്ട് ബിസിനസ് ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബിസിനസ്സിൻ്റെ ഇവിടെ ആടി വണ്ടി കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് കൂപ്പൺസ് എടുത്ത് കിട്ടിയിരുന്നതാണ് ഈ നിലവിളക്കൊക്കെ. ഇതാണ് ഞാൻ. ഹായ്. ആൻഡ് ഗൈസ്, ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മളിതൊരു രൂപക്കൂടി നമ്മളൊന്ന് റിനോവേറ്റ് ചെയ്ത് വെച്ചതാണ്. അതായത് നമ്മൾ ഈ വീടൊന്ന് പൊളിച്ച് പണിതപ്പോൾ ഈ സെക്ഷൻ ഇവിടെ ഒരു വിൻഡോ ആയിരുന്നു, അത് നമ്മളൊന്ന് റിനോവേറ്റ് ചെയ്ത് അവിടെ റൂം പോലെയാക്കി. അത് ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഇനി നമ്മൾ പോകാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം, അവിടെ ആദ്യം ഉണ്ടായിരുന്ന ബെഡ്റൂമിലേക്കാണ്. ഇത് കോണിയുടെ അടി, അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന ബെഡ്റൂം. ഇത് മമ്മീൻ്റെ ആടിയാണ് ഇത് യൂസ് ചെയ്യുന്നത് കണ്ടോ. ഒരു കട്ടിലുണ്ട്, പിന്നെ മൂന്ന് വിൻഡോ. ആൻഡ് ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പിലാട്ടോ, ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഇത് പണിതിട്ടുള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ ഇനുക്കുട്ടി. ഇനുക്കുട്ടിയുടെ മാമോദീസയുടെ ഫോട്ടോ ആണത് കണ്ടോ, 2018. ആൻഡ് ഇതാണ് നമ്മുടെ കൊതുകിനെ കൊല്ലുന്ന ബാറ്റ്. രണ്ടെണ്ണം ഉണ്ട്, കുറേ ഇടയ്ക്ക് കുറേ കൊതുക് വരുമ്പോൾ നമ്മൾ രണ്ട് ബാറ്റ് വെച്ചിട്ട് ഇങ്ങനെ കൊതുകിനെ കൊല്ലും. അയ്യോ ഗായ്സ്, എൻ്റെ മുടി, എൻ്റെ മുടി ചീത്തയായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത റൂമിലേക്ക് പോകാം. ഇതൊരു ചെറിയ അറ്റാച്ച് ബാത്റൂമാണ്. അപ്പോൾ ഇത് ബെഡ്. ഓക്കെ, കണ്ടില്ലേ. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ഫ്രഷ് ആയിട്ട് എടുത്തിട്ടുള്ള നമ്മുടെ പുതിയ റൂമിലേക്കാണ്. ഇതൊരു റൂം, നിലത്തൊരു റൂം ഉണ്ടായിരുന്നുള്ളൂ. സോ ഇത് ഒരു സെപ്പറേറ്റ് ഒരു റൂം എടുത്തതാണ്. ആൻഡ് അതായത് നമ്മുടെ മമ്മിയുടെ തയ്ക്കുന്ന സാധനങ്ങളാണ്. ഇതൊറ്റ വീഡിയോ ആയിരിക്കും, ഇതിൽ എഡിറ്റിംഗും ഇല്ല കട്ടിങ്ങും ഇല്ല ഒന്നുമില്ല, കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ മടിയാണ്. അപ്പോൾ ഇത് തയ്ക്കുന്ന മെഷീൻ.
ആൻഡ് സ്റ്റിച്ചിങ് മെഷീൻ മമ്മി ചെറിയൊരു ടൈലർ ആണ്. ആൻഡ് ഇതാണ് ഞാൻ ഗൈസ്. ഈ ബനിയൻ എവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചതെന്ന് ചാലക്കുടിയിലുള്ളവർ കമൻ്റ് ഇടരുത്, കാരണം അവർക്ക് അറിയാൻ പറ്റും. സോ ആൻഡ് ഇത് നമ്മളൊരു കബോർഡ് വർക്ക് ചെയ്തതാണ്, ഒരു ഒരു ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇങ്ങനൊരു കബോർഡ് ചെയ്തതാണ്. ഇതിൻ്റെ വലിപ്പ് സാധനങ്ങൾ. ആൻഡ് ഇതൊരു ബാത്റൂം, നമ്മൾ സെപ്പറേറ്റ് എടുത്ത ഒരു പുതിയ ബാത്റൂം. ഓക്കേ, ഹായ്, ഇത് പിന്നെയും ഞാൻ ഹായ്. ആൻഡ് അവിടെ നിന്ന് നമ്മളിങ്ങനെ പോകുന്ന കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ലൈറ്റൊക്കെ നിർത്താം, വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നാണ് വലിയ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. നമ്മളിനി പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണും നമ്മൾ ആദ്യത്തെ കിച്ചൺ ഇതായിരുന്നു, ഇപ്പം ഞാൻ തുറക്കുന്നതാണ് ആദ്യത്തെ കിച്ചൺ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളത് റിനോവേറ്റ് ചെയ്തപ്പോൾ പുതിയ കിച്ചണാക്കി. ഇതാണ് നമ്മുടെ പണ്ടത്തെ കിച്ചൺ. നമ്മുടെ വീട് വെഞ്ചിരിപ്പിന് എവിടെയായിരുന്നു സ്റ്റൗവൊക്കെ ഇരുന്നിരുന്നത് കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടോ, ഇതായിരുന്നു പണ്ട് സ്റ്റൗവിൻ്റെ ഇത് ഇടാൻ വെച്ചിരുന്നത്. ആൻഡ് ഇവിടെ കർട്ടൻസ് ഞാൻ ഹോളടിച്ചു, പിന്നെ അത് എടുത്ത് കളഞ്ഞു. ആൻഡ് ഇതാണ് നമ്മുടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ അരിപ്പൊട്ടി, ഇത് പഞ്ചസാര, പിന്നെ എന്തൊരു അരിപ്പൊടി, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇത് കുറേ ഈ ഗസ്റ്റ് വരുമ്പോൾ മാത്രം നമുക്ക് എടുക്കാനുള്ള പ്ലേറ്റ്സ്, സാധനങ്ങൾ, പാത്രങ്ങളൊക്കെയാണ്. ഇതിലും അങ്ങനെ കുറേ ഗ്ലാസസ് ഉണ്ട് കേട്ടോ, ഗ്ലാസസ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണം ഗൈസ്. ഇത് നമ്മൾ വാങ്ങിച്ചൊരു ഓവനാണ്, അവൻ. ഇന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ കുറേ ലൈറ്റ് ഉണ്ടായല്ലോ. ഇതാണ് നമ്മൾ പുതിയതായിട്ട് എടുത്തിട്ടുള്ള നമ്മുടെ കിച്ചൺ. അയ്യോ, എന്നെയാണ് കാണിക്കുന്നത്, ഞാൻ ഒരു ലൈറ്റ് കൂടി ഇട്ടിട്ട് അപ്പുറത്തെ കാണിക്കാം. ഈ ലൈറ്റ് ഏതാണ് ഞാൻ ഇവിടേക്ക് വരാത്തത് കൊണ്ട്, കിച്ചൺ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ പുതിയതായിട്ട് എടുത്തിട്ടുള്ള കിച്ചൺ. കണ്ടോ ഗായ്സ്, ഇതൊരു ചെടിച്ചട്ടിയാണ്. ആൻഡ് ഇത് പുകയില്ലാത്ത അടുപ്പാണ്, പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനത്തെ സവാള സാധനങ്ങൾ ഉള്ളിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ഒരു പഴയ സ്റ്റൗവ്, ഇത് സാധനങ്ങൾ, ഇത് കണ്ടോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ട് വയ്ക്കും. ഇത് ചോറ് വെച്ചതാണ് ഉച്ചയ്ക്ക്. ആൻഡ് ഇത് സിങ്ക്. ഇനി നമുക്ക് സാധനം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുള്ളത് കാണാം. ആൻഡ് ഇതാണ് നമ്മുടെ ആര്യവേപ്പല്ലല്ലോ, വേപ്പില, വലിയ മരമാണ്. ആൻഡ് ഇതാണ് നമ്മുടെ കിണർ. കിണറിൽ കുറേ വെള്ളമുണ്ടോ? വെള്ളമുണ്ട്. ഞങ്ങളിവിടെ പിന്നെ ഇതാണ് നമ്മളങ്ങോട്ട് പാത്രമൊന്നും നിങ്ങൾ നോക്കണ്ട. ആൻഡ് അപ്പോൾ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്ത് കഴിഞ്ഞത് കണ്ടു. ഇനി ഈ വാതിലടച്ചിട്ട് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. മുമ്പേ ഈ ലൈറ്റൊക്കെ നമ്മൾ നിർത്തണം, കാരണം വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നാണ് വലിയ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇനി അയ്യോ, ഫ്രിഡ്ജ് കാണിച്ചിരുന്നല്ലോ. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടോ. ഇതിങ്ങനെ കുറേ സാധനങ്ങൾ, ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ഇതിലിങ്ങനെ കാണാം, എന്നാലും അധികം ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് മുട്ട ഗൈസ്. അപ്പോൾ ഫ്രിഡ്ജ്. ആൻഡ് നമ്മൾ ഇനി പോകാൻ പോകുന്നത് ലൈറ്റൊക്കെ നിർത്തണം, കാരണം വൈദ്യുതി അമൂല്യമാണ്, വൈദ്യുതി അമൂല്യമായതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റൊക്കെ നിർത്തി ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് എൻ്റെ നമ്മൾ ഷൂട്ടിങ്ങിലൊക്കെ കാണുന്ന ഇത് കണ്ടോ ഗൈസ്. മുകളിലേക്ക് കൊണ്ടുപോകാൻ എടുത്ത് വെച്ചതാണ്, ഞാൻ കണ്ടില്ല. ആൻഡ് നമ്മളിപ്പോൾ പോകുന്നത് സ്റ്റെപ്പ് കയറിയാണ്. സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ ഇവിടെ ഒരു കർട്ടൻ ഉണ്ട്, അവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ആൻഡ് ഈ വീട്, ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ അവിടെയാണ് ഇട്ടിട്ടുള്ളത്. അത് നമ്മൾ സെപ്പറേറ്റ് പണിതതാണ്, അതിൻ്റേതായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ കാണും. എനിവേസ്, ഇപ്പം നമ്മൾ കാണാൻ പോകുന്നതാണ് എൻ്റെ റൂം. നിങ്ങൾ എൻ്റെ ഏറ്റവും കൂടുതൽ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവുക ഈ റൂമും അപ്പുറത്തെ റൂമുമാണ്. കാരണം ഞാൻ താഴെ ആളുള്ളപ്പോൾ ഞാൻ അവിടെ ഷൂട്ട് ചെയ്യാൻ പോകാറില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണാൻ ചാൻസസ് കുറവാണ്. ഈ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ നന്നായിട്ട് വയർത്തു, അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം കണ്ടോ. ഇത് രണ്ട് സെറ്റി നമ്മൾ ഒരു സാധനം, ഓക്കെ ഇത് യൂട്യൂബ്. രണ്ട് സെറ്റ് ചെയ്ത് നമുക്ക് താഴെ വേസ്റ്റ് വന്നപ്പോൾ മുകളിലേക്ക് തട്ടിയതാണ് സ്ഥലമില്ലാണ്ടായപ്പോൾ. ഇത് മൂന്ന് വിൻഡോസ്. ഇത് ഞാൻ ജിമ്മ് തൂങ്ങാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്, പക്ഷെ അത് ഞാനിപ്പോൾ തൂങ്ങാറില്ല. ഇതാണ് എൻ്റെ ബെഡ് ഗായ്സ്. ഞാനിങ്ങനെ കിടന്ന് ഉറങ്ങും, ഇങ്ങനെ കിടന്നിട്ടിങ്ങനെ എൻ്റെ രാവിലെ അങ്ങനെ എണീക്കും. അതാണ് നമ്മൾ ഈ റൂമിൽ ചെയ്യാറുള്ളത്. ആൻഡ് ഇവിടെ ഒരുവിധം വീഡിയോസൊക്കെ നമ്മൾ ഈ റൂമിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എനിവേസ്, അപ്പോൾ നമുക്ക് ഞങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് റൂമ്. ഈ നെക്സ്റ്റ് റൂമിൽ കണ്ടോ, ഇതാണ് നമ്മുടെ ഗ്രീൻ സ്ക്രീൻ വരുന്നത്. നമ്മുടെ ഗ്രീൻ സ്ക്രീൻ വീഡിയോസൊക്കെ
ഇതിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാറ്. അത് ചുളിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തന്ന പെട്ടി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ ഒരു കസേര വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പ്. ദിസ് ഈസ് അവർ പ്ലേ ബട്ടൺ. ദിസ് ഈസ് ദ പ്ലേ ബട്ടൺ ഓഫ് ഷരത്ത്. ആൻഡ് ഇത് ഒരു യൂട്യൂബിൽ നിന്ന് വന്ന ലൈറ്റ്. പിന്നെ ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയ സാധനങ്ങളാണ്. ഈ ഈ കവറും പിന്നെ കണ്ടോ ഈ സംഭവമൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊക്കെ ഞാൻ തുറന്നു പോലും വായിച്ചിട്ടില്ല ഗൈസ്. ഞാൻ പഠിക്കുമ്പോൾ പോലും ബുക്ക് വായിക്കാല്ല, ഞാൻ ഫോണിൽ നോക്കിയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുണ്ട് ക്രിയേറ്റിംഗ് ഫോറിജി. ഇതൊക്കെ വിത്താണ് കേട്ടോ, നല്ല ഫംഗസ് വന്നുകൊണ്ടാണ് ആ കളർ വ്യത്യാസം വൈറ്റായിരുന്നു. എനിവേസ് നമുക്ക് ഇനി ഒരു സ്ഥലം കൂടി കാണിച്ചു തരാനുണ്ട്. നമ്മുടെ ഔട്ട്സൈഡ് കണ്ടോ. ഇതാണ് ഈ ചെടിയൊക്കെ. ഇത് യൂട്യൂബിൻ്റെ നിന്ന് കിട്ടിയ സാധനം ഞാൻ നട്ടതാണ്. ഇതെന്തോ തുളസി ചെടിയാണെന്ന് തോന്നുന്നു. ആൻഡ് ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ടതായിരുന്നു. ഇവിടെയൊക്കെ ചെടി ഉണ്ടായിരുന്നു, അതൊക്കെ താഴേക്ക് എടുത്തുകൊണ്ട് പോയി. അതെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. ആ ഗേറ്റ് ഞാൻ അടച്ചില്ലല്ലോ. ആൻഡ് കണ്ടോ ഇതാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ് നമ്മുടെ വീട്. ഇനി ഒരു സ്ഥലം കൂടി കാണിക്കാനുണ്ട്, അത് അവിടെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കായിരിക്കും. പിന്നെ ഈ വീഡിയോ ഞാൻ ഇപ്പം എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോസ് എടുക്കുമ്പോൾ ഈ ഇപ്പം കിടന്ന ഈ കോലം ഇല്ലേ, എനിക്ക് ഈ റൂം എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നതെന്ന് എനിക്ക് അറിയണം. സോ അതിന് വേണ്ടി ഒരു റെഫറൻസിന് വേണ്ടിയാണ് നമ്മളിത് എടുത്തു വെച്ചത്. ഇനി ഞാൻ നാളെ തൊട്ട് വീഡിയോസ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ റൂം ഭയങ്കര അലങ്കോലമാവും. സോ ആൻഡ് ഇത് എന്തിട്ടാണ് സേഫ്റ്റി പട്ട എന്ന് പറയും, കള്ളന്മാർ കയറാൻ തിരിക്കുക നമ്മൾ വെച്ചിട്ടുള്ളതാണ്. ആൻഡ് ടഡാ, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് ഏരിയ. ഇവിടെ മൊത്തം അലങ്കോലമായിരിക്കും, കാരണം നമ്മുടെ താഴത്തെ പണി കഴിഞ്ഞപ്പോൾ ഉള്ള സാധനങ്ങൾ നമ്മൾ ഇവിടെയാണ് നിരത്തി വെച്ചിട്ടുള്ളത്. വിറക് അടുക്കി വെച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഡംബൽ. അമ്മേ, 12 kg ഞാൻ പണ്ട് ഉണ്ടാക്കിയതാണ്. ആൻഡ് ഇതാണ് നമ്മുടെ ഇതൊരു കോണി ഉണ്ട് ഇവിടെ. ആൻഡ് ദിസ് ഈസ് അവർ ഔട്ട്സൈഡ് വ്യൂ. ആൻഡ് കണ്ടോ ഇതാണ് നമ്മുടെ പ്രളയത്തിനൊക്കെ ആ വഴി ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഇത്രയാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഇവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി നീങ്ങിക്കട്ടെ. ആൻഡ് സോ ദിസ് ഈസ് അവർ ഹോം ടു. സോ ഇത് എനിക്ക് വൈൻഡ് അപ്പ് ചെയ്യണം. ഇതിലിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. സോ ഇപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോഴാണ് എൻ്റെ വീടിൻ്റെ പല ഭാഗങ്ങളും ഞാനിപ്പോൾ കാണുന്നത്. കാരണം ഞാൻ ഒരുപാട് ഞാൻ ഫുൾ ടൈം ഈ റൂമിലൊക്കെ ആയിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് അധികം സ്പേസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പോഴാണ് നമ്മൾ കൂടുതൽ സ്പേസ് നമ്മുടെ വീട്ടിലെ കൂടുതൽ സ്പേസ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങളും ഇതേപോലെ നിങ്ങളുടെ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യുക. വീഡിയോസ് ചെയ്യണ്ട, നിങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങി നിങ്ങളുടെ വീടിൻ്റെ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ നോക്കാം. അപ്പോൾ വീടിൻ്റെ ഇതുവരെ കാണാത്ത പല പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കണ്ട്, കാരണം ഇപ്പോൾ എല്ലാവരും മൊബൈലിലാണല്ലോ, മൊബൈലിലായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വീടിൻ്റെ ഒരു സ്ഥലമൊന്നും അറിയില്ല. കാരണം ഞാൻ രാവിലെ എൻ്റെ ഈ റൂമിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇരുന്ന് കണ്ടൻ്റ് ആലോചിക്കും, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, അത് ഷൂട്ട് ചെയ്യും, അതിവിടെ കിടന്ന് അല്ലെങ്കിൽ താഴെ ഇരുന്ന് എഡിറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഡെയിലി പോകാറില്ല. സോ നമ്മുടെ ലൈഫിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന മെയിൻ ഓഫ് ദി ടൈം ഈ രണ്ട് റൂംസാണ്. സോ അത് നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു ഞാൻ എൻ്റെ ഷൂട്ടിംഗ്, ഞാൻ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നുള്ള വീഡിയോ ഇനി കാണിക്കാം. ഇപ്പം തന്നെ ഈ വീഡിയോ ഒരു 10-13 minutes ആയിട്ടുണ്ടാകും. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് സൈൻ ഓഫ് വൈൻഡ് അപ്പ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒക്കെ ഒന്ന് പോയി നോക്കാം. അപ്പം എന്ത് കാണാൻ പറ്റും, ചിലപ്പോൾ വല്ല ചിരട്ടയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. സോ അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊക്കെ ഒന്ന് കമന്തി കളയാം, അപ്പോൾ കൊതുകടി കുറയാൻ ചാൻസ് ഉണ്ട്. എനിവേസ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും പോയി നിങ്ങളുടെ വീടിൻ്റെ എല്ലാ ഭാഗമൊക്കെ ഒന്ന് നോക്കാം. സോ ദാറ്റ്സ് ഇറ്റ്. ഇരിക്കുന്നതേ ഇതാ കാണുന്നതാണ്, ഇത് ഏതാണ് ഗ്രാമ്പൻ.